പിള്ളേരെ സൂവിൽ വിട്ടിട്ട് പാർക്കിങ്ങിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോഴാണ് കൂട്ടുകാരെന്നുള്ളൊരു വിളി കേട്ടത്. ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ ഹിറ്റ്ലറിന്റെ മുതലാളി ഇതാ വന്ന് മുമ്പിൽ നിൽക്കുന്നു. പിന്നെ പുള്ളിയോട് നാട്ടുവർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് നമ്മുടെ പിള്ളേരെ കേട്ട് നമ്മൾ നേരെ ചാമുണ്ടി ഹിൽസിലേക്ക് പോവാണ്. എന്തോ കളഞ്ഞണ്ണനെ പോലെ വായി നോക്കിക്കൊണ്ടാണ് നമ്മുടെ അപ്പൂന്റെ ഇരിപ്പ്. വണ്ടിയിൽ അടിച്ചുപൊളി പാട്ടൊക്കെ കേട്ട് ഫുൾ വൈബാണ്. എല്ലാവരും വൈബ് കൂടെ ഞാനും വൈബാവില്ല, അതാണല്ലോ പതിവ്. ശരത്തണ്ണൻ പിന്നെ ഫുൾ ആറ്റിറ്റ്യൂഡിൽ ചവിട്ടി വിടുക. ചെറിയൊരു ഹൈ റേഞ്ച് കയറി വേണം നമുക്ക് ചാമുണ്ടി ഹിൽസിലേക്ക് എത്താം. മൈസൂരിലെ തന്നെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലങ്ങളിൽ ഒന്നാണ് നമ്മുടെ ചാമുണ്ടി ഹിൽസ്. അതുകൊണ്ട് തന്നെ ചാമുണ്ടി ഹിൽസിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ തിരക്ക് എപ്പോഴും കൂടുതലാണ്. അങ്ങനെ മല കയറി മുകളിലെത്തിയപ്പോൾ നമ്മുടെ തൃശ്ശൂർക്കാരനും ലണ്ടൻ ബസിന്റെ എല്ലാമായി ആഷിക് ബ്രോ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ സായനത്തിൽ നുണക്കഥകൾ പറഞ്ഞ ഒരാളെ കിട്ടിയ സന്തോഷത്തിൽ സമയം പോയതേ അറിഞ്ഞില്ല. അങ്ങനെ നേരെ മുന്നിട്ട് തുടങ്ങിയപ്പോൾ വിദൂരത്തിൽ മൈസൂർ സിറ്റിയുടെ ആ സൗന്ദര്യം ആസ്വദിച്ച് നമ്മൾ ചുരം ഇറങ്ങി താഴെ വന്നത് മണിക്കൂറുകൾ നീണ്ട ബ്ലോക്ക് ഇതാ കിടക്കും. അങ്ങനെ മണിക്കൂറുകൾ നീണ്ടു നിന്ന മൽപ്പിടുത്തത്തിന് ശേഷം നമ്മളെല്ലാം ബ്ലോക്ക് നിരണം ചെയ്ത് നേരെ പോയത് ബീറ്റ് ബോക്സിലേക്ക് ഡിജെക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറെ നേരത്തേക്ക് ചെവി കേൾക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പാട്ടുകളും ആർപ്പുകളും ആഘോഷങ്ങളുമായിരുന്നു ഈ ക്യാബിന്റെ. അങ്ങനെ വെറൈറ്റി സ്റ്റെപ്പൊക്കെ ഇട്ട് ഡാൻസ് കളിച്ച് ക്ഷണിച്ച് നമ്മുടെ പിള്ളേരെയും കൊണ്ട് നമ്മൾ പോയത് നമ്പിയേട്ടന്റെ കടയിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും ശരത്തണ്ണനും ഫുഡ് പാർസൽ എടുത്തോണ്ട് തൽക്കാലത്തേക്ക് ഒരു ചായ കുടിച്ചങ്ങ് മനസ്സിന് തണുപ്പിച്ചു. രാത്രിയിൽ ഒരു സുഖസുന്ദരമായ ഉറക്കത്തിന് ശേഷം ഞാനും അപ്പവും ശരത്തണ്ണനും കൂടെ നമ്മുടെ പിള്ളേരെയും കൊണ്ട് ബാംഗ്ലൂർക്ക് പോകും. അങ്ങനെ ഞാനും അപ്പവും കൂടെ ആദ്യമേ പോയി നമ്മുടെ പിള്ളേരെ കയറ്റുന്നതിന് മുമ്പ് നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ട് ഒന്ന് കഴുകിയിട്ടു. ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുന്നേ വണ്ടിയുടെ അകം അപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ വണ്ടിയുടെ ഫ്രണ്ട് കഴുകുന്ന പണി മാത്രമേ നമ്മുടെ അപ്പൂനുണ്ടായിരുന്നുള്ളൂ.